പറയുന്നതനുസരിച്ച് നോക്കിയാൽ പ്രതികൂട്ടിൽ നിൽക്കുന്ന ജീവൻ ഈ ലോകത്തിൽ ഏറ്റവും നല്ലവനും ഞാൻ ഏറ്റവും ചീത്തയുമല്ലേ? വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുമ്പോ അങ്ങനെയല്ലേ ആന്റി? പിന്നെ അവർക്കൊരു കാര്യം വ്യക്തമായിട്ട് അറിയായിരുന്നു. കോടതി വിലവയ്ക്കുന്ന 2 സാക്ഷികളാണ് ആന്റി നിത്യയൊന്ന്. നിങ്ങളൊരു ഉറച്ച നിലപാടെടുത്ത അത് അവരുടെ കക്ഷിക്ക് ദോഷമാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് അവര് മാനസികമായിട്ട് ആക്രമിച്ചു. അതിനെ അങ്ങനെ കരുതിയാ മതി. സർ, കടസി എന്നാച്ച്? കേസ് ഇനി ഒരുപാട് നീണ്ടുപോകും ശരവണ. മാത്രമല്ല ഇനിയും നിത്യയെ വിസ്തരിച്ചിട്ടില്ലല്ലോ. നിത്യയുടെ മൊഴിയും ഈ കേസ് സംബന്ധിച്ച് നിർണായകമായ തെളിവുകളാണല്ലോ. നിത്യമ്മ, നീങ്ക ഇപ്പൊ തന്നെ മനസ്സ് പാകപ്പെടുത്തി വെച്ചിരുങ്ക. അമ്മാവുക്ക് പറ്റിയതുപോലെ ഉങ്ങൾക്ക് പറ്റരുത്. അവരുടെ മുഖം പാത്ത് ചൊല്ലണം അവർ കൊലകാരനെന്ന്. സുജാതെ, കുറച്ചു നേരം തനിച്ചിരിക്ക. അപ്പൊ ഇതൊക്കെ മാറിക്കോളും കേട്ടോ. വാ. ആമായ എടോ, എന്തെങ്കിലും ഉണ്ടെങ്കിലും എന്നെ വിളിക്ക. കോടതി ചിലപ്പോ ജീവനെ ശിക്ഷിക്കാം, ചിലപ്പോ വെറുതെ വിടാം. രണ്ടും നമ്മൾ കരുതണമല്ലോ. അഥവാ ജീവൻ പുറത്തിറങ്ങി നേരെ എന്റെ മുന്നിൽ വന്ന് നിന്നാലും പണ്ടത്തെ പോലെ ഞാൻ പേടിക്കില്ല, ഞാൻ കരയില്ല. അത് ഞാൻ എന്റെ അമ്മയ്ക്ക് ഉറപ്പ് തരാം. ഹരി വലിയൊരു ആശ്വാസം അമ്മേ. ഹരിയുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും വല്ലാത്തൊരു കെയറുണ്ട്. എന്നിട്ടും ഞാൻ പേടിച്ചു പോവെന്ന് പറഞ്ഞ എന്നിട്ടും ഞാൻ ആ മനുഷ്യനെ വിശ്വസിക്കുന്നില്ല എന്നല്ലേ അർത്ഥം? എനിക്ക് ഹരിയെ വിശ്വാസമാണ്. ഹരിയുടെ സംരക്ഷണം ഒരാശ്വാസമാണ്. അമ്മയ്ക്ക് ഈ ധൈര്യം മാത്രം കണ്ടാ മതി മോളെ. എന്നാ മോളെ ചെല്ല്. വേണ്ടമ്മേ, ഞാനിന്നിവിടെ അമ്മയുടെ കൂടെ കിടന്നോളാം. അമ്മയ്ക്കൊരു ധൈര്യത്തിന്. ഇപ്പൊ നീ അവിടെയാണ് വേണ്ടത്, ഹരിയുടെയും കുഞ്ഞിന്റെയും അടുത്ത്. മോൾ അങ്ങോട്ട് ചെല്ല്. അച്ഛാ, എന്താടാ? അച്ഛാ, എപ്പോഴാ അവരെന്നെ കൊണ്ടുപോകാൻ വരുന്നത്? അതെ, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോ അച്ഛൻ എന്നെ എടുത്ത് കൊടുത്താ മതി. അപ്പോ ഞാൻ പോകുമ്പോ അച്ഛൻ കരയുന്നത് എനിക്ക് കാണണ്ടല്ലോ. വാ. വെണ്ണിലവ് കണ്ണ് വച്ച വെണ്ണക്കൂടമേ, വെള്ളി വെയിലുമ്മ വച്ച പാദസരമേ, എന്റെ നെഞ്ചിലുറങ്ങണ മുല്ലക്കൊടിയേ, മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്തുമണിയേ, മിന്നാം മിന്നിപ്പൊട്ടും തൊട്ട് കണ്ണാന്തുമ്പി കണ്ണും നട്ട് പുന്നാരം പറയേണ്ടേ,
കണ്ണീറയെ വെണ്ണിലവ് കണ്ണ് വച്ച വെണ്ണക്കുടമേ വെള്ളി വെയിലുമ്മ വച്ച പാദസരമേ എന്റെ നെഞ്ചിലുറങ്ങണ മുല്ലക്കൊടിയേ മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്തുമണിയേ വെച്ചും മെല്ലെ ഒച്ച വെച്ചും അറിയാതെ എന്തിനോ നീ വളർന്നു എന്നോട് കൊഞ്ചാൻ കൂട്ടില്ലയോ കൊതിയോടെ നോക്കി ഞാൻ നിൽക്കവേ വെറുതെ നീ വെൺചിറകിലേറിയെന്നു പറന്നു മകളെ ഞാൻ മനസ്സുവാടിത്തളർന്നു വെണ്ണിലവ് കണ്ണ് വച്ച വെണ്ണക്കുടമേ വെള്ളി വെയിലുമ്മ വച്ച പാദസരമേ എന്റെ നെഞ്ചിലുറങ്ങണ മുല്ലക്കൊടിയേ മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്തുമണിയേ